ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ആവിയിൽ വേവിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് രാവിലെ നാസ്തക്കായാലും അല്ലെങ്കിൽ വൈകുന്നേരം ചായക്ക് അല്ലെങ്കിൽ രാത്രിക്കൊക്കെയായാലും ഇത് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ നമ്മളിതിന് കിണ്ണത്തറോട്ടി എന്ന് പറയും. പക്ഷേ അതിൻ്റെ കൂടെ ഞാൻ കുറച്ചും കൂടി മസാലയൊക്കെ ചേർത്ത് വേറൊരു രീതിയിൽ ചെയ്തെടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ അരി ഒന്ന് കുതിർത്താൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളം നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളക്കുറുവ് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മണിക്കൂർ ഒന്ന് കുതിർത്താൻ വെക്കാം. ഒരു 5 മണിക്കൂറിന് ശേഷം അരി ഇതാ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂണ് വലിയ ജീരകം, 1 സ്പൂണ് ചെറിയ ജീരകം, 2 സവോള, പിന്നെ അരമുറി തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിൽ അരി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ചെറിയൊരു തരിതരിപ്പ് ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഈ ഒരു ലൂസിൽ വേണം അരി അരച്ചെടുക്കാൻ. അപ്പോൾ അരി അരച്ചതെല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതവിടെ നിൽക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് മസാല ഉണ്ടാക്കണം. അപ്പോൾ ഞാനിവിടെ 2 സവോള എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് എത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനിത് എൻ്റെ മിക്സിയിലാണ് ഞാനിത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനും അതുപോലെ തന്നെ ചെറുതായി നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കന് എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് ചിക്കൻ എടുക്കുക. ഇനി ഇതിലേക്ക് 1 സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാനിതാ ഒരു ഫ്രൈ പാൻ വെച്ച് ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മസാല പുരട്ടി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തോളും. അപ്പോൾ ചിക്കൻ ഇതാ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം, സവോളയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ചിക്കനിൽ ഞാൻ ഉപ്പിട്ടുകൊണ്ട് തന്നെ ഞാൻ മസാലയിൽ പിന്നെ ഉപ്പിടുന്നില്ല, അരിയിൽ ഉപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ക്യാപ്സിക്കം, സവാളയൊക്കെ ഇട്ടിട്ട് പിന്നെ ഗ്യാസ് ഓണാക്കുന്നില്ല, ജസ്റ്റ് ഇതിലൊന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് ആവിയിലിട്ട് വേവിക്കുന്നതാണല്ലോ, അതുകൊണ്ട് അധികം ഇത് ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു അപ്പച്ചെമ്പ് വെള്ളം ഒഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച അരി ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പ്ലേറ്റിൻ്റെ ഒരു പകുതി വരെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ മസാല ആക്കി വെച്ചത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തായിട്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ മസാല ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ ഓയിൽ ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വല്ലാണ്ട് അങ്ങ് അമർത്തി കളയരുത്. ഒന്നെല്ലാം കൂടെ ഒന്ന് സെറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 3/4 മണിക്കൂർ ഞാനിതാ ഇവിടെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിണ്ണത്തറോട്ടി ഇവിടെ വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതിനി നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ ഇതിനി കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ചൂടോടെ കട്ട് ചെയ്യാൻ നോക്കിയാൽ എന്തോ വേവാത്ത പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കയ്യിലേക്ക് ഒരു ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും. പക്ഷേ നല്ലോണം തണുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ആ ചൂടോടെ നമ്മൾ എന്തായാലും കട്ട് ചെയ്യാൻ നിൽക്കില്ലേ. ഇത് ഞാൻ നല്ലോണം തണുത്തതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ എല്ലാം ഓരോ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ ഇതാ പ്ലേറ്റിലൊന്നും ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് നല്ലോണം തണുത്തിട്ട് ഞാൻ മുറിച്ചെടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ. അല്ലെങ്കിൽ നമ്മൾ ചൂടോടെ എടുക്കുകയാണെങ്കിൽ പ്ലേറ്റിലേക്ക് ഒട്ടിപ്പിടിക്കും. ഇനി നമുക്കിത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ മിക്സ് ചെയ്ത മുളകിൽ ഈ കിണ്ണത്തറോട്ടി ഒന്ന് മുക്കിയെടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുളക് പുരട്ടി വെച്ചാൽ കിണ്ണത്തറോട്ടി ഇതിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാവുന്നതിനനുസരിച്ച് ഇതുപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കുക.
ഇത് വേണമെങ്കിൽ നമുക്ക് ഇഡ്ഡലി തട്ടിൽ വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. ഞാനിത് നല്ല എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പ്ലേറ്റിൽ ഒഴിച്ചത്, ആകുമ്പോൾ പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ നമ്മുടെ ഈ കിണ്ണത്ത റൊട്ടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നല്ല ചൂട് ചായൻ്റെ കൂടെ കട്ടൻ ചായയും കിണ്ണത്ത റൊട്ടി അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.